I'm the leader of the pack. I'm the leader of the pack. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു ലൈവ് സ്ട്രീമിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ എല്ലാവർക്കും ഹൈ ഗൈസ്. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. സോ എല്ലാവർക്കും വൺസ് അഗൈൻ വെൽക്കം ടു ന്യൂ ലൈവ് സ്ട്രീം ഗൈസ്. എന്തായാലും ലോൺഫ് കളിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാം. Leader of the pack. ഓക്കെ.